എളുപ്പത്തിലൊരു മട്ടൺ ലിവർ ഫ്രൈ ഉണ്ടാക്കിയാലോ? മട്ടൺ കിബ്ദ എന്നും പറയാം. ഇതിന് വേണ്ടത് 1/2 കിലോ മട്ടൻ്റെ ലിവർ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞത്. ഫ്രഷ് ലിവറാണിത്. ഇങ്ങനെ അരിയണം, സ്ലൈസ് ചെയ്യുക മട്ടൻ്റെ ലിവർ. ഇതൊരു 1/2 കിലോ മട്ടൺ ലിവർ ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് സബോള, വെളുത്തുള്ളി, പച്ചമുളക്, അതൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്ന 2 സബോള, ഒരു 4 പച്ചമുളക്, ഒരു 1/2 തുടം വെളുത്തുള്ളി. പിന്നെ ക്യാപ്സിക്കം വേണം നമുക്ക്. ഒരു 2 ക്യാപ്സിക്കം, ചെറുതാണ് ക്യാപ്സിക്കം, സ്ലൈസ് ഇതുപോലെ നീളത്തിലരിയുക. നീളത്തിലരിഞ്ഞ 2 ക്യാപ്സിക്കം അത് വേണം നമുക്ക്. ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. തക്കാളി, ഒരു 2 പഴുത്ത തക്കാളി, മീഡിയം സൈസ് 2. പിന്നെ വേണ്ട പൊടികളെന്ന് പറയുന്നത്, നമുക്ക് വേണ്ടത് കുരുമുളക് പൊടി 1 സ്പൂൺ, മുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ, പിന്നെ ഗരം മസാല 1 ടീസ്പൂൺ, പിന്നെ വേണ്ടത് നമ്മുടെ കറി പൗഡർ 1 ടീസ്പൂൺ. എണ്ണ സൺഫ്ലവർ ഓയിലാണ് നമുക്കിന് വേണ്ടത്, ആവശ്യത്തിനുള്ള എണ്ണ. ഉപ്പ് ആവശ്യത്തിന്, കുക്ക് ചെയ്യാനായിട്ട് ഉപ്പ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ മിക്സ് ചെയ്യുക. അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ കറി മസാല എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഈ കറി മസാല ആയിട്ട് മേടിക്കാൻ കിട്ടും. അതാണ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒറ്റ ഫോമിലേക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഡിഷാണ്. ഒരു കടായി അല്ലെങ്കിൽ ചീനച്ചട്ടി അടുപ്പിൽ വെക്കുക. ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. സൺഫ്ലവർ ആണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ സാധാരണ പോലെ സവോള ഇടുക. നമ്മുടെ വെളുത്തുള്ളി ഇടുക. പച്ചമുളക്. ഇനി ഇതൊന്ന് വാടി വന്നാൽ മതി. ഒരുപാട് കളറൊന്നും മാറണ്ട. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. അതൊക്കെ നല്ലോണം നമ്മൾ ഇളക്കി കൊടുക്കുക. വന്നത്തെ കുറച്ച് വാവട്ടുള്ള കടായിയാണെങ്കിൽ സൗകര്യമായിരിക്കും. നമുക്ക് ചില ഉപ്പിട്ടാൽ കൊടുക്കാം. അപ്പം ആവശ്യത്തിന് ഉപ്പ് ഇപ്പം തന്നെ ഞാൻ ചേർത്തേക്കാം. സവോളയും വേണ്ടി വിട്ട് ഇപ്പോൾ കറിക്കുള്ള ഉപ്പും ഉണ്ടാക്കാം. സവോള ഈ പരുവം മതി. ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിനി ലിവർ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് ലിവർ നമ്മൾ വിനാഗിരിയിൽ ഒന്ന് കഴുകിയിട്ടുണ്ട്. നീളത്തിലതിന് ശേഷം വിനാഗിരിയിൽ വൃത്തിയായിട്ട് കഴുകിയതാണ്. ഇതിലേക്ക് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 കിലോ ആണ്. 1/2 കിലോയുടെ ഫ്രഷ് മട്ടൺ ലിവറാണ് ഇത്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ തീയൊക്കെ ഒന്ന് അകത്തേക്ക് കൂട്ടിയാൽ അതിൻ്റെ ഒരു സ്മോക്കി ടേസ്റ്റ് നമുക്ക് കിട്ടും. നല്ലതായിരിക്കും. ഇങ്ങനെ ഇളക്കുമ്പോൾ തീയുടെ ഫ്ലെയിം ഒന്ന് അകത്തേക്ക് കയറി കിട്ടും. ചൈനീസ് ഡിഷൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഫയറകത്ത് വെച്ചിട്ട് ഒന്ന് കത്തിക്കുന്നതൊക്കെ കണ്ടില്ല. അത് സ്മോക്കി ഫ്ലേവർ കിട്ടാൻ നന്നായിരിക്കും. നമ്മുടെ ലിവർ ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. ഒന്ന് ഒരു 1/2 വേവായിട്ടുണ്ട്. വേറെ ഒന്നും ചെയ്തിട്ടില്ല. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യം. ജസ്റ്റ് നല്ലോണം മിക്സ് ചെയ്യുക. ഇടയ്ക്കിളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഈ പരിപാടി നല്ല ഒന്ന് വരിഞ്ഞിട്ട് ഒരു ഡ്രൈ ഫോമിലേക്ക് എത്തും. ഇനി നമുക്ക് ഈ സമയത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാലകൾ, നമ്മുടെ ഡ്രൈ മസാല, വളരെ കുറച്ച് മസാല മതി. വളരെ വളരെ എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്ത് ലോ ഫ്ലെയിം മതി. ഇപ്പോൾ ഈ മസാല അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ്. ചെറുതീ മതി. മിക്സ് ചെയ്യുക. ഓക്കെ.
ഓക്കെ, നമ്മുടെ മസാലയെല്ലാം നല്ലോണം പിടിച്ചു കഴിഞ്ഞു. ഈ പരുവം കണ്ടോ, ലിവറിൻ്റെ നല്ലോണം ഒരു ഡ്രൈ ഫോമിലേക്ക് അത് എത്തി. ഏകദേശം ഒരു ഹാഫ് കുക്ക് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 മീഡിയം സൈസ് പഴുത്ത തക്കാളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തു, നല്ലോണം മിക്സ് ചെയ്യുക. നമ്മുടെ ലിവർ ഇതാണ് അതിൻ്റെ വേവിൻ്റെ കറക്റ്റ് പാകം. നല്ലോണം ലിവർ വെന്തിട്ടുണ്ട്. നമ്മളൊന്ന് അത് കയ്യിൽ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അത് നല്ലോണം വെന്തിട്ടുണ്ട്. ഈ വേവ് കറക്റ്റാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3/4 ഭാഗത്തിലേക്ക് എത്തി. നമ്മൾ തക്കാളി കൂടെ ചേർത്ത് 3/4 ഭാഗത്തേക്ക് അതിൻ്റെ വേവ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി അതൊന്ന് ചൂടാകട്ടെ, ആ തക്കാളി ഒന്ന് അതിൻ്റെ അകത്തോട്ട് മിക്സ് ചെയ്ത് ചേർത്ത് ഈ സമയത്ത് നമ്മൾ നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം അതിൻ്റെ അകത്ത് അരി കൊടുക്കുക. ക്യാപ്സിക്കം ഇടുക, നല്ലോണം ആഡ് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്യുക. ക്യാപ്സിക്കം ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ക്യാപ്സിക്കം ഒരുപാട് വെന്ത് പോകണ്ട, നമ്മളതൊരു പച്ചയായിട്ട് തന്നെ നമുക്ക് കഴിക്കണം. നമ്മൾ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തു, നല്ലോണം ചൂടായി. ഇപ്പോൾ ഫ്ലെയിം ഒന്ന് കൊടുത്ത് ഏകദേശം നമ്മുടെ ഡിഷ് റെഡിയായി കഴിഞ്ഞു. കാരണം നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ഇത് ഇത്രേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ഡിഷ് ഓൾമോസ്റ്റ് റെഡിയായി കഴിഞ്ഞു. ക്യാപ്സിക്കം ഇട്ട് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാവും. ഇതാണ് നമ്മുടെ ഈ ഡിഷിൻ്റെ പരിപാടി. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു 15 മിനിറ്റ് പോലും ഇത് ആവശ്യമില്ല. ഇങ്ങനെ ചെയ്തെടുക്കാൻ ചിക്കൻ്റെ കൂടെയോ കുബൂസിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. നമ്മുടെ ഡിഷ് റെഡിയായി കഴിഞ്ഞു. നോക്കൂ, ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. അടിപൊളി, വളരെ ടേസ്റ്റിയാണ് മട്ടൺ ലിവർ ഫ്രൈ, അല്ലെങ്കിൽ മട്ടൺ കിബ്ദ എന്നാണ് ഇത് അറബിക്കിലാണ് കിബ്ദ എന്ന് പറയുന്നത്. മട്ടൺ കിബ്ദ റെഡിയായി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.